ഹലോ ഗീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള കുറേയധികം പെറ്റ്സും വെയ്റ്റ്സും ഒക്കെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാച്ച് ചെയ്ത് വെച്ച് ഡയറക്റ്റ് ആയിട്ട് തന്നെ ബ്രീഡറെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതേപോലെ പെറ്റ്സും വെയ്റ്റ്സും നമ്മുടെ ചാനലുമായിട്ട് സെയിൽ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായി നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചാൽ മതി. ലാൻഡ്സ്കേപ്പിൽ വീഡിയോ എടുത്ത് അയക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ നിർത്തിയിട്ട് ചെറിയൊരു വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന കുറേയധികം റാബിറ്റാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 13 പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ 13 പീസ് റാബിറ്റിനും കൂടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ്. വലുതും അതോടൊപ്പം തന്നെ കുഞ്ഞും എല്ലാം കൂടെ ആയിട്ടാണ് 13 പീസ് കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ ഒന്നിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് 13 പീസിനും കൂടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം ആഫ്രിക്കൻ ലോബേർഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് 1000 രൂപയുടെ പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെയറായിട്ടും തരുന്നതായിരിക്കും. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപയാണ് കേട്ടോ. വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് കോഡ് നമ്പർ 2 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. റേറ്റ് 1000 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 200 രൂപയ്ക്ക് വന്നിട്ടുള്ള ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കും. ഇതിന് കാലിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ അവരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ കറക്റ്റ് വെറൈറ്റി നെയിം കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും അവരുടെ അടുത്ത് കോൺടാക്ട് ചെയ്ത് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1000 രൂപയുടെ കിളികളാണ് അടുത്തായിട്ട് വന്നിട്ടുള്ളത്. പെയറാണ് 1000 രൂപ. ബ്രീഡിംഗ് പെയറാണ്. DNA കാര്യങ്ങളൊക്കെ മിക്കതിനും അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1500 രൂപയുടെ ബേഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതും ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. ഒരുപാട് ആഫ്രിക്കൻ ലോബേർഡ്സ് വെറൈറ്റീസ് ഇതിൻ്റെ അവൈലബിൾ ആണ്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിലും അവരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അവർ അയച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1200 രൂപയുടെ ബേഡാണ് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഇതും പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെയറായിട്ടും തരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയാണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 2 ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 1200 രൂപയാണ് പെയറിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. കോഡ് നമ്പർ 2 ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1500 രൂപയുടെ ബേഡാണ് അടുത്തായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപയാണ് കേട്ടോ. സ്ഥലം മലപ്പുറത്ത് തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയാണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 2 ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സും മോറെന്ന് കൊടുത്തേക്കുന്നതിന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്പർ പിക്ക് ചെയ്തെടുക്കാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1500 രൂപയുടെ കിളികൾ തന്നെയാണ് അടുത്തും വന്നിട്ടുള്ളത്. റേറ്റ് 1500 രൂപയാണ് പെയറിൻ്റെ റേറ്റ്. പല നിറത്തിലുള്ള ഒരുപാട് ബേഡ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്, നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഡാഷ് ഡോഗാണ് വന്നിട്ടുള്ളത്. മെയിലാണ് കേട്ടോ. 6 മാസം ഏജ് ആയിട്ടുള്ളതാണ്. റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 2000 രൂപയാണ് റേറ്റ് വരുന്നത്. കോഡ് നമ്പർ 3 ആണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് പാലക്കാടാണ്. കോഡ് നമ്പർ 3 ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പേർഷ്യൻ കാറ്റാണ് വന്നിട്ടുള്ളത്. ഈ കാറ്റിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് റേറ്റ് വരുന്നത്. ഫീമെയിൽ കാറ്റാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയങ്കീടാണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 4 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. റേറ്റ് വരുന്നത് 5000 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പറവപ്രാവുകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് വരും ക്ലിപ്പിലായിട്ട് കാണാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഏതെടുത്താലും 800 രൂപയാണ് റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 5 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പെയറിൻ്റെ റേറ്റ് വരുന്നത് 800 ആണ് കേട്ടോ. കുറേയധികം ഉണ്ട്. അത് നമുക്ക് വരും ക്ലിപ്പിലായിട്ട് കാണാം. മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. റേറ്റ് 800 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്ത് നമുക്ക് പ്രാവുവിനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് ഈ രണ്ടിനും കൂടെ 500 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന വീട് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 6 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. റേറ്റ് വരുന്നത് 500 രൂപയാണ് റേറ്റ്, പേരിൻ്റെ റേറ്റ്. അല്ലാതെ നിങ്ങൾക്ക് പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പീസായിട്ട് തരുന്നതായിരിക്കും. 250 രൂപയാണ് പീസ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. വേറെ വീഡിയോസോ ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതാത് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു തരുന്നതായിരിക്കും അവർ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബൾക്ക് സെയിലിന് വന്നിട്ടുള്ള പ്രാവുകളാണ്. ഇതിൽ തന്നെ നമുക്ക് 7 പീസ് ഫാൻറ്റയിൽ, ഒരു മെയിൽ ചൈനീസ് ഹോള്, അതോടൊപ്പം തന്നെ ഷീൽഡ്, അതോടൊപ്പം തന്നെ മുഖിപ്രാവ്, മുതിനപ്രാവ്, അങ്ങനെ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. 12 പീസാണ് ടോട്ടൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ 12 പീസിനും കൊടുക്കാനായിട്ടുള്ളത് തന്നെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 7 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അവർ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഒരുപാട് പ്രാവുകളുണ്ട് കേട്ടോ. കോഡ് നമ്പർ 7 അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും കുറേയധികം പ്രാവുകൾ തന്നെയാണ്. അതിൽ 1000 രൂപയാണ് ഈ ബർപ്പൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. കോഡ് നമ്പർ 8 കേട്ടോ. കുറേയധികം പ്രാവുകളുണ്ട്, നമുക്കത് വരും ക്ലിപ്പിലായിട്ട് കാണാം. റേറ്റ് 1000 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും 1000 രൂപയുടെ പ്രാവീനെയാണ് അടുത്തും വന്നിട്ടുള്ളത്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതാത് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോസ് ചെറിയ ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടാവും, വാട്സപ്പിൽ വരുന്ന വീഡിയോസ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ചൈനീസ് ഹോളാണ് വന്നിട്ടുള്ളത്. ഈ ചൈനീസ് ഹോളിൻ്റെ റേറ്റ് വരുന്നതും 1000 രൂപയാണ് പേരിൻ്റെ റേറ്റ് വരുന്നത്. ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. സാൻഡിലും അതോടൊപ്പം തന്നെ ബ്ലാക്ക് ചെക്കർ കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 2500 രൂപയ്ക്ക് വന്നിട്ടുള്ള പൗഡറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയത്ത് തന്നെയാണ്. കോഡ് നമ്പർ 8 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. റേറ്റ് വരുന്നത് 2500 രൂപയാണ് കേട്ടോ. ബ്രീഡിംഗ് പെയറാണ്, മിക്കതും ബ്രീഡിംഗ് പെയറൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല പൗട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1000 രൂപയുടെ ബേഡാണ് വന്നിട്ടുള്ളത്. നല്ല ബൂട്ട്, നല്ല കേപ്പും കാര്യങ്ങളൊക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ബേഡാണ്. സ്ഥലം വരുന്നത് കോട്ടയത്താണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1000 രൂപയുടെ ബേഡ് തന്നെയാണ് അടുത്തും വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 3500 രൂപയുടെ ബ്രീഡിംഗ് പെയറായിട്ടുള്ള ബേഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും ലൊക്കേഷൻ വരുന്നത് കോട്ടയത്ത് തന്നെയാണ്. കോഡ് നമ്പർ 8 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ടും കൂടെ ശ്രമിക്കുക കേട്ടോ. റേറ്റ് 3500 രൂപയാണ് റേറ്റ് വരുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ കുറേ വീഡിയോസ് വരുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം. തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള ഒരു കിടിലം പ്രചോദനമൊക്കെ കിട്ടും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഇതേപോലെ പെറ്റ്സും ബേഡ്സും സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ അയച്ചു തന്നാൽ മതി. ഇനി അടുത്തൊരു കിടിലം വീഡിയോ. ഗുഡ് ബൈ.